ധന്യ നമ്മുടെ നടൻ ഫഹദ് ഫാസിലും അദ്ദേഹത്തിൻ്റെ ഭാര്യ നസ്രിയയും ഇവിടെ ഒരു എറണാകുളത്തെ കൊച്ചിയിലെ പൂണിത്തറയിലെ പൂർണത്രയീശ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു, അകത്ത് നാലമ്പലത്തിനകത്ത് കടന്നു എന്നൊക്കെ പറഞ്ഞൊരു വിവാദം ഉണ്ടായിരിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ ഒരു കേസ് ഹൈക്കോടതിയിൽ പിന്നെ കൊടുക്കാനായിട്ട് ചില ആൾക്കാർ തയ്യാറായി വന്നിരിക്കുന്നു. എന്താണ് ഈ ഇവരിങ്ങനെ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു, എന്താ ഇതിൻ്റെ പുറകിലെ ഈ വിവാദത്തിൻ്റെ പുറകിലെ കാര്യങ്ങൾ എന്തൊക്കെയാണ്? വിവാദത്തിന് പുറകില് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഒരു വിവരമില്ലായ്മ ആയിരിക്കാനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനെന്ന് പറയുന്ന വ്യക്തി പള്ളിയും അമ്പലവും പിന്നെ മോസ്കോ ഒക്കെ ഒരുപോലെ കാണുന്ന ഒരാളാണ്. ഇല്ല, എല്ലാവരും ഒരുപോലെ പോകും. തിരുവനന്തപുരം വെട്ടുകാട് പള്ളി എന്ന് പറയുന്നത് ഫേമസ് ആയിട്ടുള്ള ഒരു പള്ളിയാണ്. എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാനും എൻ്റെ കുടുംബവും അവിടെ പോയി പ്രാർത്ഥിക്കാറുള്ളത്, അത് വലിയ വിശ്വാസമാണ്. അതുപോലെ തന്നെ അമ്പലങ്ങളിലായാലും ഇപ്പം ഭീമാവള്ളി, അവിടെയും ഞങ്ങൾ ഹിന്ദുക്കളിൽ നിരവധി പേർ പോകാറുണ്ട്. അപ്പോൾ അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. പിന്നെ സമൂഹത്തെ തമ്മിത്തല്ലിക്കാനായിട്ട് കുറച്ച് പേർ രംഗത്തെത്തുമ്പോൾ നമുക്കൊന്നും പറയാനില്ല എന്നുള്ളതാണ്. ഇവിടെ സുഷിൻ ശ്യാം എന്ന് പറയുന്ന ഒരു സംഗീത സംവിധായകൻ, ദീപക് ദേവിൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ടൊക്കെ വന്ന ഒരു സംഗീത സംവിധായകനും ഗായകനുമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ നിരവധി വൈറലായിട്ടുണ്ട്. ആളുകൾ ഏറ്റെടുക്കുന്ന പാട്ടുകൾ ഹിറ്റ് ഗാനങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ വിവാഹം, ഈ സുഷിൻ ശ്യാം എന്ന് പറയുന്നത് ഫഹദ് ഫാസിലിൻ്റെ നസ്രിയുടെയും ഏറ്റവും അടുത്ത സുഹൃത്താണ്. അപ്പോൾ അവരുടെ കല്യാണം ഈ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ തൃപ്പുണിത്തറ പൂർണത്രയീശ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുകയാണ്. അവിടെ ഈ ഫഹദ് ഫാസിലും നസ്രിയയും എത്തി. അത് വലിയ രീതിയിൽ ചർച്ചയായി, വൈറലായ സംഭവമൊക്കെയാണ്. ആ ഒരു വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയ പങ്കെടുത്തു, സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി ആ സംഭവങ്ങളൊക്കെ. അപ്പോൾ അവരവിടെ പങ്കെടുത്തത് ചിലർക്ക്, ഇപ്പോൾ ചില ആളുകൾക്ക് അത് സഹിച്ചില്ല. അല്ല, ഒരു സംഘടനയുമല്ല, തീവ്ര ഹിന്ദുത്വവാദിയായ അഡ്വക്കേറ്റ് കൃഷ്ണരാജാണ് ഇപ്പോൾ ഫേസ്ബുക്കിലൊരു പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം പോസ്റ്റിലൂടെ പറയുന്നത് ഇങ്ങനെയാണ്, സഹാക്കൾ ദേവസ്വം ഭരിച്ചാൽ ഇതാണ് ഹിന്ദുവിൻ്റെ അവസ്ഥ. ഏത് അണ്ടനും മടകോഴനും ഏത് ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ക്ഷേത്രത്തിനുള്ളിൽ കടക്കാം. വേണേൽ ശ്രീകോവിലിനുള്ളിലും ഇവന്മാർ കയറ്റും. തൃപ്പുണ്ണിത്തറ പൂർണത്രീശ ക്ഷേത്രത്തിനുള്ളിലെ ഒരു ദൃശ്യം, ക്ഷേത്ര ആചാരലംഘനം നടത്തിയ ഒരുത്തനെയും വെറുതെ വിടും എന്ന് കരുതണ്ട, നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് ഫഹദ് ഫാസിലിൻ്റെ ഒരു ഫോട്ടോ കൂടി ചേർത്ത് കൊണ്ടാണ് അദ്ദേഹം ആ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്, എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ ഈ ക്ഷേത്രാചാരങ്ങൾ തെറ്റിച്ച് ക്ഷേത്രത്തിനകത്ത് കയറി എന്തെങ്കിലും കുഴപ്പം ഉണ്ടാക്കി? ഒരു കുഴപ്പവും ഉണ്ടാക്കില്ല. ഒരു സുഹൃത്തിന്റെ വിവാഹം വിളിച്ചു, ഒരു പള്ളിയിൽ ഒരു വിവാഹം വിളിച്ചു. നമ്മളവിടെ പോയി ഒരു ഹിന്ദുവായ ഇപ്പൊ ചേട്ടന് ഒരു സുഹൃത്തുണ്ട്, ഒരു മുസ്ലിം ആണെന്ന് വെച്ചു, അല്ലെങ്കിൽ പോട്ടെ ക്രിസ്ത്യാനി ആണെന്ന് വെച്ചു, ഒരു വിവാഹത്തിന് വിളിച്ചു. ചേട്ടൻ എന്താ ചെയ്യുന്നത്? ആ മിന്നിട്ട സമയത്ത് ആ അമ്പലത്തിൽ പോയി നിൽക്കുക, അൾത്താരി എന്നാണെന്ന് തോന്നുന്നു അതിന് പറയുന്ന പേര്, അതിന്റെ മുന്നിൽ പോയി നിൽക്കുക, താലികെട്ട് കാണും, അവർ ചടങ്ങിൽ പങ്കെടുക്കുക, അവർക്ക് ആശംസകൾ നേരും, ഫുഡ് കഴിക്കണമെന്ന് തോന്നിയാൽ കഴിക്കും, അല്ല വേറെ എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ പിന്നീട് ഒരു അവസരത്തിൽ കാണാമെന്ന് പറഞ്ഞ് ഇറങ്ങും, ഇല്ലെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് വരും. നമ്മളൊരു സുഹൃത്തിനെ കല്യാണം വിളിച്ചാൽ ഇങ്ങനെയല്ലേ ചെയ്യുന്നത്? ഒരു അമ്പലത്തിൽ ഫഹദ് ഫാസിലും നസ്രിയയും കയറിയെന്ന് കരുതി ആ അമ്പലത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഗുരുവായൂരിൽ അറിയാത്ത എത്രയോ മുസ്ലിങ്ങൾ വരുന്നതായിരിക്കും, ക്രിസ്ത്യാനികൾ വരുന്നതായിരിക്കും. എന്തിനേറെ പറയുന്നു, ശബരിമല സർക്കാരിന് ഏറ്റവും വരുമാനമുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് ശബരിമല. ശബരിമലയിൽ എത്രയോ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അന്യമതസ്ഥത്തിൽപ്പെട്ടവരും, പത്മനാഭസ്വാമി ക്ഷേത്രം, അവിടെ ജാതി മതം നോക്കിയിട്ടാണ് ആളുകളൊക്കെ. അവിടെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ കയറുന്നവരെല്ലാം ഹിന്ദുക്കളാണ് എന്ന് ഉറപ്പു വരുത്താനുള്ള എന്തെങ്കിലും യന്ത്രം നമ്മളിൽ ഉണ്ടോ? ഇല്ല. അപ്പോ എനിക്ക് തോന്നുന്നില്ല, ഈ തൃപ്പുണിത്തറ പറയാം, ഒരു ക്ഷേത്രത്തിൽ ആകട്ടെ ആരാധനാലയങ്ങളിൽ വിശ്വാസികൾക്ക് പ്രവേശിക്കാം. അവർ പ്രവേശിക്കുന്നത് പ്രാർത്ഥിക്കാനും ഇതുപോലെയുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാനുമാണ്. അതിനകത്ത് പിന്നെ നമുക്കതിന് പ്രത്യേക മാനദണ്ഡങ്ങളൊന്നും വെച്ച് അതിനെ അളന്നു തിരിച്ച് ഇങ്ങനെ കള്ളികളിൽ തിരിച്ച് നിർത്താൻ പറ്റില്ല, ക്ലാസിഫൈ ചെയ്ത് നിർത്താൻ പറ്റില്ല. ആകെയുള്ള നമുക്ക് പറയാവുന്ന കാര്യം, വിശ്വാസിയാണോ നിങ്ങൾ, ഈശ്വര വിശ്വാസിയാണോ നിങ്ങൾ, ക്ഷേത്ര വിശ്വാസിയാണോ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാം.
ക്ഷേത്ര വിശ്വാസി അല്ലെങ്കിൽ പിന്നെ അയാൾ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. ഇല്ല, അത്രേ ഉള്ളൂ. ഒരു വിവാഹത്തിന് വിളിച്ചു, അതിൻ്റെ പേരിൽ ഇനി സ്ത്രീയെയും ഭഗത്തിനെയും ജയിലിൽ കയറ്റി, അപ്പൊ ഒരു 12-20 വർഷം ജീവപരി എന്ന തടവിനൊക്കെ ഈ നാട്ടിൽ കോടതി നിയമം എന്താണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ ഇവരൊക്കെ ചെയ്യേണ്ടത് ഈ ഹിന്ദുത്വ തീവ്ര ഹിന്ദുത്വ നിലപാടൊക്കെ സ്വീകരിക്കുന്നവർ അവര് കോടതിയിൽ പോയി ചെയ്യേണ്ട ഒരു കാര്യം, അമ്പലത്തിൽ വരുന്നവർക്ക് ഇപ്പൊ നേരത്തെ പറയുന്നത് ഒരു പേപ്പർ കൊടുക്കുക, അത് പൂരിപ്പിക്കുക. നിങ്ങൾ ഹിന്ദുവാണോ, ക്രിസ്ത്യനാണോ, മുസ്ലിമാണോ, പാഴ്സിയാണോ, ബുദ്ധനാണോ, ഏത് ജാതിയിൽപ്പെട്ടവനാണ്, ഈഴവനാണോ, പിന്നെ ഷെഡ്യൂൾ കാസ്റ്റ് ആണോ എന്നൊക്കെയുള്ളത് നിങ്ങൾ ആദ്യം പൂരിപ്പിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആ അമ്പലത്തിൽ നായന്മാർക്കോ ബ്രാഹ്മണർമാർക്കോ നമ്പൂതിരിമാർക്കോ കയറാൻ കഴിയൂ എന്നുണ്ടെങ്കിൽ അതിൽ തിക്കിടുക, എന്നിട്ട് അവരെ മാത്രം കയറ്റുക. മറ്റുള്ളവർക്ക് അതിനകത്തൊരു ചെറിയ പ്രശ്നമുണ്ട്, അത് ഞാൻ പറയാം. നമ്മളിപ്പോൾ ഇത് ജാതീയമായ വിഷയമല്ല, ഇത് മതപരമായ വിഷയമാണ്. അപ്പോൾ അത് ഈ എല്ലാ ജാതിക്കാർക്കും ഇപ്പോൾ ക്ഷേത്രപ്രവേശനം, അതിലൊരു പ്രശ്നം ഞാൻ എനിക്ക് മനസ്സിലായ ഒരു പ്രശ്നം ഈ കുറിപ്പിലൊരു ഒരു ഒരു അസ്വാഭാവികത എനിക്ക് തോന്നിയത്, ഒരു ഭീഷണിയുടെ സ്വരം ഇതിൽ നിറഞ്ഞു നിൽക്കുന്നു. ഒരുത്തനെയും വെറുതെ വിടും എന്ന് കരുതണ്ട, അതാണ് എനിക്ക് അതിലാണ് എനിക്കൊരു അസ്വാഭാവികത മനസ്സിലാകുന്നത്. പലതും പറയാറുണ്ട്, എന്തായാലും എനിക്ക് അതിനകത്ത് പറയാനുള്ളത്, വിശ്വാസിയായ ഒരാള് ഇങ്ങനൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നു, അയാൾ അവിടെ പ്രവേശിച്ചു, ആ ചടങ്ങിൽ പങ്കെടുത്തു. ഇനിയിപ്പോൾ ഒരു വിശ്വാസി അല്ലെങ്കിൽ പോലും അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ലോപം വരുത്തുന്ന, യാതൊന്നും ചെയ്യാതെ അവിടെ പങ്കെടുത്തു, മര്യാദയ്ക്ക് തിരിച്ചുപോയി. അത് ഈ ആധുനിക കാലത്ത് പരിഷ്കൃത സമൂഹത്തിൽ അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി. അതിനെ വലിയ വിവാദം ഉണ്ടാക്കി അതിൻ്റെ പേരിൽ വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് എനിക്ക് തോന്നുന്നു. അല്ല, എനിക്ക് തോന്നുന്നു ഇതിലിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിനായകൻ ഒരു കുറിപ്പ് വിനായകൻ പങ്കുവച്ചിട്ടുണ്ട്. വിനായകൻ പറയുന്നത്, ഇത് പറയാൻ നീ ആരാടാ, വർഗീയവാദി കൃഷ്ണരാജേ, ഹിന്ദുക്കളുടെ മൊത്തം അട്ടിപ്പറാവകാശം നിനക്കാരാടാ പതിച്ചു തന്നത്? നീ ആദ്യം സിദ് ഹിന്ദു ഇന്ത്യ ഇന്ത്യൻ എന്താണെന്ന് അറിയാൻ ശ്രമിക്കുക, അല്ലാതെ നിന്റെ തായ് വഴി കിട്ടിയ നിന്റെ കുടുംബത്തിൻ്റെ സനാതന ധർമ്മമല്ല ഈ ലോകത്തിൻ്റെ സനാതന ധർമ്മം. ജയ് ഹിന്ദ്. ഇങ്ങനെയാണ് അത് വിനായകന്റെ അഭിപ്രായം. വിനായകൻ പറയുന്നത്, ഇത് ഈ തീവ്ര ഹിന്ദുത്വം എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു എന്താ പറയണ്ടേ, എനിക്കത് എനിക്ക് യോജിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇരിക്കട്ടെ, ഇതിനകത്ത് കൃഷ്ണരാജിൻ്റേതായ ഒരു സമീപനം സ്വീകരിച്ചു. പക്ഷേ ഈ ഞാനീ പറഞ്ഞതുപോലെ ആ ക്ഷേത്രമെന്ന പരിഭാവനമായ സങ്കേതത്തിന് വിശ്വാസികൾ അങ്ങനെ കരുതുന്ന ആ ഒരു സ്ഥലത്ത് അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ലോപം വരുത്തുക, അത് ലംഘിക്കുക, അതിന് ഏതെങ്കിലും വിധത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് കൃത്യമായിട്ടും നടപടികളിലേക്ക് നിയമ നടപടികളിലേക്ക് പോകാം. ഇത് അങ്ങനെയൊന്നും അല്ലാതെ ഒരു വിവാഹത്തിൽ പങ്കെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ആ വിവാഹത്തിൽ പങ്കെടുത്തത് എനിക്ക് തോന്നുന്ന അവിടെ വന്നപ്പോൾ ക്ഷേത്ര ഭാരവാഹികൾ അടക്കമുള്ളവരായിരിക്കുമല്ലോ. ഫഹദ് ഫാസൽ എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനല്ല, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നടനാണ്. പിന്നെ നിരവധി സിനിമകളിൽ അഭിനയിച്ച് തൻ്റെ നടന വൈഭവം തെളിയിച്ച ആളാണ്. അപ്പോൾ വളരെ പ്രസിദ്ധനായ ഫാസിൽ എന്ന സംവിധായകൻ്റെ മകനാണ്. അപ്പോൾ ഈ പരിഗണന എല്ലാം ഉള്ള ഒരാൾ അവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഉള്ളവർക്ക് മനസ്സിലാവും ഇത് ആരാണ് വരുന്നത്. അപ്പോൾ നസ്രിയും നടിയാണ്, അവരെ എല്ലാവരും അറിയും. അപ്പോൾ അവർ ഇങ്ങനെ ഈ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു, അവിടെ വരുമ്പോൾ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ തന്നെ ഭാരവാഹികൾക്കറിയാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ അവർ പറയുമല്ലോ, ദയവായിട്ട് നിങ്ങൾ അകത്ത് കയറരുത്, അതിവിടുത്തെ ആചാര ലംഘനത്തിന് കാരണമാകും, അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ അത് പുറത്തുനിന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരും അവരെ പിന്നെ നിർബന്ധിച്ച് അകത്ത് കയറ്റത്തില്ല, ബലമായിട്ട് തടയുകയുമില്ല. ഇതിപ്പോൾ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല, അവർ വന്നു അവിടെ കയറി, ആരും എതിർപ്പ് പറഞ്ഞില്ല, അവർ ആ ചടങ്ങിൽ പങ്കെടുത്തു, അവരവിടെ ക്ഷേത്ര ദർശനം നടത്തിയോന്ന് പോലും ഇതിൽ നിന്ന് വ്യക്തമല്ല. അതെ. അപ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു വിവാദം, ഇതിൻ്റെ ആവശ്യം എന്താണ്? ജനങ്ങളെ തമ്മിൽ തല്ലിക്കാനായിട്ട് ഒരു മതേതരത്വ ഇന്ത്യയിൽ ഏതെങ്കിലും തരത്തിൽ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ നടക്കുമോ എന്നൊക്കെയുള്ളത്, ക്ഷമിക്കണം, ഈ മതേതരത്വം ഒക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് ഇതൊരു സാമൂഹ്യ പ്രശ്നമാണ്. ഈ വിശ്വാസികൾ അവരവരുടെ വിശ്വാസങ്ങൾക്കും സങ്കല്പങ്ങൾക്കും അനുസരിച്ച് പ്രാർത്ഥിക്കട്ടെ, അതിന് ജാതിയും മതവും തടസ്സമാകാതിരിക്കട്ടെ. ഇപ്പോൾ ക്ഷേത്രത്തിൽ വരുന്നതും പങ്കെടുക്കുന്നതും, പണ്ട് പിന്നെ RSS സൈദ്ധാന്തികനായിരുന്ന യശശരീരനായ നമ്മുടെ പരമേശ്വരൻജി ഈ കാര്യത്തിൽ എന്നോട് വ്യക്തിപരമായിട്ട് സംസാരിച്ചിട്ടുള്ളൊരു കാര്യം, ഹിന്ദുക്കളിൽ തന്നെ ഒരുപാട് യുക്തിവാദികളും നിരീശ്വരവാദികളുമുണ്ട്. വിശ്വാസികളായ ഈശ്വരനെ അംഗീകരിക്കുന്ന ഹിന്ദുക്കളിൽ തന്നെ ക്ഷേത്രത്തിൽ പോകാൻ ഇഷ്ടപ്പെടാത്തവരുണ്ട്, വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അങ്ങനെ നാനാജാതി വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് ഹിന്ദു സമൂഹം. അപ്പോൾ അവിടെ
ഇതിൻ്റെ ഇങ്ങനൊരു കലഹത്തിൻ്റെ ആവശ്യമില്ല, തീർച്ചയായിട്ടും ഇങ്ങനൊരു വാക്ക് തർക്കത്തിൻ്റെ ആവശ്യമില്ല. വിശ്വാസികളായ ആൾക്കാർ, ക്ഷേത്രവിശ്വാസികളാണെങ്കിൽ അവർ ക്ഷേത്രത്തിൽ പോകട്ടെ. അപ്പം നമ്മുടെ യശശരീരനായ പഴയ സൂപ്പർ സ്റ്റാർ മെഗാസ്റ്റാർ പ്രേം നസീർ വലിയ വിശ്വാസിയായിരുന്നു. അദ്ദേഹം ചെറിയൻകീഴ് ശർക്കര ക്ഷേത്രത്തിൽ ആനയെ നടക്കി വെച്ച ആളാണ്. ആ മാതൃക നമുക്ക് സ്വീകരിക്കാം, അതാണ് നല്ലത്. ഇതിൻ്റെ പേരിൽ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കി മനുഷ്യരെ തമ്മിൽ തല്ലിക്കാതിരിക്കാൻ അവർ ശ്രമിക്കട്ടെ, അവർ അതിനുള്ള ബുദ്ധി അവർക്ക് കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.